കഴിഞ്ഞോ രമേ? ആ കഴിഞ്ഞു. അയ്യോ, ഞാൻ സൂപ്പർവൈസർ ചമഞ്ഞതൊന്നും അല്ല കേട്ടോ. രമ ഇന്ന് ജോയിൻ ചെയ്തതുകൊണ്ട് കുറച്ച് കഴിയുമ്പോ അനസൂയ മാഡം ഈ മുറിയിൽ വന്ന് നോക്കും. നമ്മളൊക്കെ സൂക്ഷിച്ചു നോക്കിയും വിരൽ വെച്ച് വടിച്ചു നോക്കിയും അല്ലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചറിയാം. പക്ഷേ അവിടെ അതൊന്നും വേണ്ട, ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിച്ചോളും. വീട്ടിലെ ജോലിയൊക്കെ രമ തന്നെയാണോ ചെയ്യുന്നേ? അതെ. ഇവിടെ നമ്മൾ എത്രയൊക്കെ ചെയ്താലും എന്തെങ്കിലും ഒരു കുറ്റം ഉണ്ടാവും. അപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുക, നമുക്ക് തൃപ്തിയാവുന്ന രീതിയിൽ അത് ചെയ്യുക എന്നതാ. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം, ബെഡ്ഷീറ്റ് ഫിനിഷ് ചെയ്യാൻ അറിയോ? ആ അറിയാം. ഇവിടെ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന പോലെ അല്ല, ചേഞ്ചുണ്ട്. നമുക്ക് നോക്കാം, വാ. ഇത് പിടിച്ചോ. പെട്ടെന്ന് പിടിയിട്ടില്ല. ഞാൻ കുറച്ച് പാടുപെട്ടാ പഠിച്ചെ. ഞാൻ പഠിച്ചോളാം, പെട്ടെന്ന് തന്നെ പഠിച്ചോളാം. ഞാനൊരു കാര്യം പറയട്ടെ, രമ ഇവിടെ നിന്ന് പോവാൻ സാധ്യതയുണ്ട്. അതെന്താ അങ്ങനെ പറഞ്ഞ്? സാധാരണ ഈ പണിക്ക് വരുന്നവർക്ക് അലസത കാണും. അപ്പൊ എന്താ ചെയ്യുക? കാര്യം മനസ്സിലായാലും മനസ്സിലാവാത്ത പോലെ ഭാവിക്കും. അപ്പൊ പണി പഠിക്കാനെന്നും പറഞ്ഞ് കുറച്ച് ദിവസം പോയി കിട്ടുമല്ലോ. തന്റെ ഭാഗത്ത് അത് കാണുന്നില്ല. ഒരു പരാതി ഇല്ലാതെ എനിക്കിവിടെ നിന്നേ പറ്റൂ ഗിരിജ. ഗിരിജ പറഞ്ഞത് കൊണ്ടായില്ലല്ലോ. കുറച്ച് കഴിയുമ്പോ അനസൂയ മാഡം പരിശോധനയ്ക്ക് ഇറങ്ങില്ലേ? അത് കഴിഞ്ഞല്ലേ ശരിക്കുള്ള റിസൾട്ട്. വിട്ടേക്ക് രമേ, നമ്മൾ തുടയ്ക്കുന്ന നിലത്തുകൂടി നടക്കുന്നവരും നമ്മൾ വിരിക്കുന്ന ബെഡിൽ കിടക്കുന്നവരും ഒന്നും നമ്മള് മനുഷ്യരാണെന്ന് വിചാരിക്കില്ല. ജീവനുള്ള യന്ത്രങ്ങളാണെന്നേ പറയൂ. എല്ലാം ഒന്നുകൂടി നോക്കിക്കോ, എന്നിട്ട് ഇറങ്ങാം. പോവാം.